അപ്പോൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെ അടിയറ വയ്ക്കുമ്പോൾ തന്നെ ഒരു നേഷൻ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. നാഷണാലിറ്റി എന്ന് പറയുന്നത് വീക്കൻ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോൺ ഗവൺമെൻ്റൽ ഓർഗനൈസേഷൻസ് ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മുടെ ട്രഷറിക്ക് പകരമായിട്ട് ഒരു കിഫ്ബിയെ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണമെന്നും ആര് നടത്തണമെന്നും തീരുമാനിക്കാൻ വേണ്ടി ഒരു നോൺ ഗവൺമെൻ്റൽ എന്ന് പറയാവുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ചെയർമാൻ എന്ന് പറഞ്ഞ ഒരാളിരിപ്പുണ്ട്, ധനകാര്യമന്ത്രി എന്ന് പറഞ്ഞ ഒരാളിരിപ്പുണ്ട്. ധനകാര്യമന്ത്രി പിന്നെ ഗവൺമെൻറ് ആളൊന്നുമല്ല, വേറെ പലതിൻ്റെയും ആളാണ്. അപ്പോൾ ഇരിപ്പുണ്ടെങ്കിലും ഇത് ഭാവിയിൽ അവർ എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻ്റാണ് നടന്നത്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി കേരള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ബോർഡാണ് കിഫ്ബി എന്ന് പറയുന്നത്. പ്രൊഡക്ഷൻ അല്ല, നമ്മുടെ എല്ലാ ഫണ്ടും കുറേ നാളായിട്ട് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ചിലവഴിക്കണം. എം പി ഫണ്ട് ഇൻഫ്രാസ്ട്രക്ചറിന്, എം എൽ എ ഫണ്ട് ഇൻഫ്രാസ്ട്രക്ചറിന്, പഞ്ചായത്തുകൾക്ക് ഡൈവേർട്ട് ചെയ്തു പോകുന്ന ഫണ്ട് ഇൻഫ്രാസ്ട്രക്ചറിന്. അപ്പോൾ അതെല്ലാം മതി, അതുകൊണ്ടൊന്നും അരിശം തീരാഞ്ഞിട്ടാണ് നമ്മൾ കിഫ്ബിയും കൂടെ ഉണ്ടാക്കിയിട്ട് ഇൻഫ്രാസ്ട്രക്ചറിന് ഒരു സ്വതന്ത്രമായ വേറൊരു ബോർഡ് ഉണ്ടാക്കുകയും അതിൽ ഏജീസിൻ്റെ ഓഡിറ്റിങ്. അതായത് ഇത് ഒരു നോൺ ഗവൺമെൻറ്റൽ ഏരിയ വരെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ പെർമിഷനോടുകൂടി തന്നെ ഒരു നോൺ ഗവൺമെൻറ്റൽ സ്ട്രക്ചർ വരെയാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ നാഷണാലിറ്റി എന്ന് പറയുന്നതിനെ ഭയങ്കരമായിട്ട് ടോർപ്പിഡ് ചെയ്യുന്ന ഒരു വ്യവസ്ഥ. കാര്യമായിട്ട് സാമ്പത്തികമായിട്ട് നമ്മൾ നമുക്ക് തന്നെ ബദലുകൾ ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ്റിന് ബദലുകൾ ഉണ്ടാക്കുമ്പോൾ വാട്ട് ഈസ് ദി മീനിങ് ഓഫ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ, അല്ലെങ്കിൽ വാട്ട് ഈസ് ദി റെലവൻസ് ഓഫ് വാട്ട് യു കോൾ ഇന്ത്യ എന്നുള്ള, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം മൗലികമായിട്ട് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അരുൺ ജെയ്റ്റ്ലി ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോൾ ഈ പറഞ്ഞ ഇതിൻ്റെ അമെൻമെൻറ്റ് കൊണ്ടുവരുമ്പോഴത്തേക്ക് ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഫണ്ടിന് ബദലായിട്ട്, ഗവൺമെൻ്റൽ ഫണ്ടിന് ബദലായിട്ട് ഒരു ഫണ്ട് കൊണ്ടുവരുമ്പോൾ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കൊണ്ടുവരുമ്പോൾ, ആ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടിനാഷണൽസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റായി മാറുമ്പോൾ, അവരുടെ റെപ്രസെൻറ്റേഷൻ അതിനകത്ത് ഉണ്ടാകുമ്പോൾ, നമ്മുടെ സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്നത് പ്രധാനമായും മൾട്ടിനാഷണൽസ് ആണ് എന്ന നില വരികയാണ്. അതാണ് ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടിന് വേണ്ടി ഒരു റെഗുലേഷൻ നമ്മുടെ ലോക്സഭ പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ഈ നേഷൻ എന്ന് പറയുന്നത് സബ്ഡ്യൂ ചെയ്യപ്പെടുകയാണ്. നമ്മുടെ രാജ്യത്തിനുള്ളിലേക്ക് ധനകാര്യ വിനിമയത്തിൻ്റെയും ധനകാര്യ പ്രയോഗത്തിൻ്റേതുമായിട്ടുള്ള ഒരു പ്രത്യേക സംവിധാനം ഉണ്ടായി വരികയും അത് ഗവൺമെൻറ്റിന് ബദലായി തീരുകയും ചെയ്യുമ്പോൾ ഗവൺമെൻറ് റെഡ്യൂസ് ചെയ്യപ്പെടുകയും, അതായത് ധനകാര്യ സ്വാതന്ത്ര്യമില്ലാത്ത ധനകാര്യ വിനിയോഗ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഗവൺമെൻറ്റിന് ബദലായിട്ട് വേറൊരു സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടാകുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു പരാധീനതയുടെ അവസ്ഥയിൽ നമ്മളെത്തിച്ചേരുമ്പോൾ, ദെൻ എന്താണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്നൊരു ചോദ്യം ഉയർന്നു വരികയാണ്. അങ്ങനൊരു ചോദ്യം ഉയർന്നു വരുമ്പോഴാണ് അവിടെ മോഡിക്ക് ഹിന്ദുസത്തെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പലതരത്തിലുള്ള വംശീയമായിട്ടുള്ള ധാരകളെ ഏകോപിപ്പിക്കേണ്ടി വരുന്നു. ആ തരത്തിൽ നമ്മൾ ഇല്ലാതായി തീർന്നുകൊണ്ടിരിക്കുന്നു. അതാണിപ്പോൾ പ്രസൻ്റായിട്ടുള്ളൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ കൊളോണിയലിസം എന്നാണ് വിളിക്കുന്നത്. കുറേ കാലം കൊണ്ട് നമ്മളൊരു ധനകാര്യ കൊളോണിയലിസത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. നോൺ ഗവൺമെൻറ്, അത് പച്ചയായിട്ട് പറയാം, പണ്ടൊക്കെ നമ്മളത്ര പച്ചയായിട്ട് പറയില്ല. ഇപ്പോൾ ഒരു ബദൽ ധനകാര്യ സ്ഥാപനം നമ്മളുണ്ടാക്കുന്നു. ഗവൺമെൻറ്റിന് ബദലായിട്ട് ഒരു ധനകാര്യ സ്ഥാപനം നമ്മൾ ഉണ്ടാക്കുന്നു. അവിടെ ഏജീസിൻ്റെ ഓഡിറ്റിങ് വേണ്ട എന്നാണ് പറയുന്നത്. ഇപ്പോൾ കിഫ്ബിയിൽ ഏജീസിൻ്റെ ഓഡിറ്റിങ് വേണ്ട, കിഫ്ബി തീരുമാനിക്കും. കിഫ്ബി ഇപ്പോൾ ഏതൊക്കെ ഡെവലപ്മെൻറ്റ്, ഇപ്പോൾ ഗവൺമെൻറ് ഒരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഗവൺമെൻറ് സമർപ്പിക്കുന്ന അപേക്ഷയിൽ നിന്ന് ആർക്കെല്ലാം പണം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത്, എത്രമാത്രം പണം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത്, അതിൻ്റെ നിർമ്മാണത്തിൻ്റെ മേൽനോട്ടം നിർവഹിക്കുന്നത് കിഫ്ബിയാണ്.
നമുക്കിവിടെ ഒരു ധനകാര്യ വകുപ്പുണ്ട്, ധനകാര്യ വകുപ്പിന് അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ നാഷണൽ ഗവൺമെൻറ്റിന് ബദലായിട്ട് ഒരു ധനകാര്യ ഗവൺമെൻറ് ഗവൺമെൻറ്റേതര ധനകാര്യ സ്ഥാപനം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രാജ്യത്തിൻ്റെയും എല്ലാ നാഷണാലിറ്റിയുടെയും അടിത്തറ എന്ന് പറയുന്നത് അതിൻ്റെ സാമ്പത്തികമായ അവസ്ഥയും സാമ്പത്തികമായ സ്വാതന്ത്ര്യവുമാണെങ്കിൽ, സാമ്പത്തികമായ സ്വാതന്ത്ര്യം പരിപൂർണമായി അടിയറവച്ച ശേഷം കടം കൊടുക്കാനും കടത്തിൻ്റെ പലിശ കൊടുക്കാനും ശേഷിയില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ വേൾഡ് ബാങ്ക് കൊണ്ടുവരുന്ന നിർദ്ദേശമാണ് ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട്. ഇവിടെ കാശുള്ളവൻ വന്ന് ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ബോർഡിൽ, ആ ഇൻവെസ്റ്റ്മെൻറ്റ് ബോർഡിൽ അംഗങ്ങളായി തീരുന്നത് മൾട്ടി നാഷണൽസ് ആയിരിക്കും. ഇന്നത്തെ അവസ്ഥ അതല്ല, അത്രത്തോളം നമ്മൾ എത്തിയിട്ടില്ല. പിന്നീട് ഇപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വലുതായിട്ടില്ല, അല്ലറതില്ലറ നമ്മളെവിടെയൊക്കെ പോയി ശേഖരിച്ച് അങ്ങോട്ട് പോകുന്ന സ്വിറ്റ്സർലൻഡിലോ അവിടെ ഇവിടെയൊക്കെ പോകുന്ന വഴിക്ക് ലണ്ടനിൽ പോയി മണിയടിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ പോയി കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളതറ 56,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് തന്നെ എങ്ങനെ ചിലവാക്കണമെന്ന് തോമസ് ഐസക്ക് പറയണ്ട, തോമസ് ഐസക്ക് ധനകാര്യ മന്ത്രിയാണെങ്കിലും പറയണ്ട, തോമസ് ഐസക്ക് തന്നെ അത് പറയേണ്ടാത്തതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്നത്, അപ്പോൾ അവിടെ നമ്മളീ പറയുന്നത് നേഷൻ എന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റി സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഘടന ആയിരിക്കുന്നിടത്തോളം കാലം അത് ഇൻവലിഡേറ്റ് ചെയ്യപ്പെടുകയാണ്, അസാധുവായി തീരുകയും നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളീ പറയുന്ന ട്രാൻസ്നാഷണലായിട്ടുള്ള കോർപ്പറേറ്റ്സിൻ്റെ ഒരു കോളനിയായിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു കോളനീകരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഈ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. റെയിൽവേ കൊണ്ടുവന്ന് വേറെ ഒരുപാട് എന്ന് പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ നമ്മുടെ നീതിന്യായ കോടതികളിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രിട്ടീഷ് ജൂറിസ് പ്രൂഡൻസ് ആണ്. അപ്പോൾ ആ തരത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായ പല കാര്യങ്ങളിലായാലും നമ്മൾ ബ്രിട്ടീഷുകാർ ഭയങ്കര കോൺട്രിബ്യൂഷൻ, കോളനൈസറുടെ ഒരു കോൺട്രിബ്യൂഷൻ നമുക്കുണ്ട്. അപ്പോൾ ആ തരത്തിലൊരു കോൺട്രിബ്യൂഷൻ ഇനി വരുന്ന കോളനൈസറും നമുക്ക് തന്നിരിക്കും. പക്ഷേ അപ്പോഴും നമ്മൾ കോളനൈസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഒരു സ്വാതന്ത്ര്യ സമരം നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോളനൈസറിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയാണ് സമരം നടത്തിയതെങ്കിൽ നമ്മൾ തിരിച്ച് മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയിരിക്കുന്നു എന്നുള്ളതാണ് 1950 ശേഷം 2020 നമ്മൾ എത്തിച്ചേരുമ്പോഴത്തേക്ക് അതിനേക്കാളും ദയനീയമായ ഒരു കോളനൈസേഷൻ്റെ അവസ്ഥയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് വേണം നമ്മൾ എങ്ങനെയാണ് ഒരു നേഷൻ ബിൽഡ് ചെയ്തത്. ഇന്ത്യയുടെ തുടക്കത്തിലെ കോളനൈസേഷൻ എന്തായിരുന്നു, സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സങ്കല്പം എന്താണ്, സാമ്പത്തിക സ്വാതന്ത്ര്യം ഇല്ലാത്തിടത്ത് നമുക്ക് ഒരു ഈ പറയുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രസങ്കല്പം സാധ്യമാണോ, ആ രാഷ്ട്രസങ്കല്പം എങ്ങനെയാണ് ടോർപിഡോ ചെയ്യപ്പെട്ടത് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു അന്വേഷണം നമുക്ക് ആരംഭിക്കാം. അതിന് നമ്മൾ നമ്മുടെ പ്രാചീനമായിട്ടുള്ള ആദ്യം വരുന്ന ഡൊമസ്റ്റിക് കൊളോണിയലിസത്തിലേക്ക്, അതിനെതിരെ വരുന്ന റെനൈസൻസ് മൂവ്മെൻറ്റിലേക്ക്, അതിനെതിരെ വരുന്ന പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിലേക്ക്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ എന്ന് വിളിക്കുന്ന സമരം അത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്കെല്ലാം നമുക്ക് കടക്കാം.